ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു അവർ ചാനൽ. ഇന്നൊരു ഇറ്റാലിയൻ ഡിഷായ ലസാനിയയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. 2 ടൈപ്പ് ചീസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മൊസറല്ല ചീസും ചെഡാർ ചീസും. 2 ചീസും നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ റെഡ്, ഗ്രീൻ, യെല്ലോ ക്യാപ്സിക്കം, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും, പിന്നെ സവാള ചോപ്പ് ചെയ്തതും. പിന്നെ നമുക്ക് വേണ്ടത് നല്ല പഴുത്ത റെഡ് കളറിലുള്ള തക്കാളിയാണ്. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടത്. പിന്നെ ഒറിഗാനോ, അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പുമാണ് വേണ്ടത്. ഇത് നമ്മൾ ചിക്കൻ വേവിച്ച ശേഷം ഷ്രെഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ മാരിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ ബോൺലെസ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് കുരുമുളകും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേവിച്ചതിന് ശേഷം ചെറിയ പീസാക്കി ഷ്രെഡ് ചെയ്ത് വെച്ചതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വൈറ്റ് സോസാണ് വേണ്ടത്. അപ്പോൾ വൈറ്റ് സോസ് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇന്ന് നമ്മളിവിടെ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഇത്രയും അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഞാൻ ഇതിൽ പറയുന്നതിൻ്റെ ഹാഫ് ആക്കിയാൽ മതി എല്ലാതിൻ്റെ അളവും. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽട്ടായ ബട്ടറിലേക്ക് ഇനി നമ്മൾ മൈദയാണ് ആഡ് ചെയ്യുന്നത്. മൈദ ഒന്ന് വെന്ത് വരുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് പാലാണ് ആഡ് ചെയ്യുന്നത്. പാലിൻ്റെ ഒന്നും മെഷർമെൻറ്റ് ഞാൻ പറയുന്നില്ല. പാലൊഴിച്ചതിന് ശേഷം ആ മൈദ അതിലൊന്ന് കുറുകിയിട്ട് ഏകദേശം ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി, വളരെ തിക്കല്ല എന്നാൽ വളരെ തിന്നുമല്ല, അങ്ങനെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഇത് ആക്കിയെടുക്കേണ്ടത്. ഇനി അതിലേക്ക് നമ്മളൊരു വലിയ 2 ടേബിൾ സ്പൂൺ ഒറിഗാനോ ചേർത്തിട്ടുണ്ട്. പിന്നൊരു പിഞ്ചുപ്പും. അങ്ങനെ ഏകദേശം ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്കുള്ള മസാലയാണ് റെഡിയാക്കുന്നത്. മസാലയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയാണ് നമ്മൾ ഫസ്റ്റ് ആഡ് ചെയ്യുന്നത്. വെളുത്തുള്ളിയുടെ റോസ് സ്മെല്ല് മാറുന്ന വരെ നമ്മളൊന്നത് ഈ എണ്ണയിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്യാം. ഞങ്ങൾ കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും സവാളയൊക്കെ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ചിട്ട് സവാള കുറക്കും കൂട്ടുമൊക്കെ ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ടൊമാറ്റോ ആണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ച ക്യാപ്സിക്കാണ് ആഡ് ചെയ്യുന്നത്. 3 കളേഴ്സിലുള്ളതും ആഡ് ചെയ്തിട്ടുണ്ട്.
ക്യാപ്സിക്കംസ് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. വല്ലാതെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഇവിടെ കുറച്ചധികം വഴറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. ഇനി ഒറിഗാനോ കൂടി ആഡ് ചെയ്യാം. ഇനി നമ്മൾ ഫൈനലായിട്ട് ഇതിലേക്ക് കെച്ചപ്പാണ് ആഡ് ചെയ്യണത്. ഇനി എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബ്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെക്കാം. നമ്മളിതിനി ഓവണിന് പകരം പാനിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓവൺ പ്രീഹീറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് പാൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലെയർ ചെയ്യുന്നത് ഒരു ബേക്കിംഗ് പാനിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ താഴെ ബട്ടർ പേപ്പർ ഒന്ന് വിരിച്ചു കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ലെയർ ബ്രെഡാണ് വെക്കുന്നത്. ബ്രെഡ് നമ്മൾ ബേക്കിംഗ് പാൻ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ആവണ തരത്തിൽ വെക്കണം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് വരികയാണെങ്കിൽ നമ്മൾ ബ്രെഡിൻ്റെ പീസസ് ഒക്കെ വെച്ചിട്ട് അത് കവർ ചെയ്ത് കൊടുക്കണം. നമ്മൾ സോസാണ് ഒഴിക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന തരത്തിൽ സോസും നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണം അത്രത്തോളം മിക്സ് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നല്ല കട്ടി വേണമെങ്കിൽ നമുക്ക് കുറേ ആഡ് ചെയ്യാം. ഇനി കുറവാണ് വേണ്ടതെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതി. ഇനി അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ചീസ്, മൊസറല്ല ചീസും ചെഡാർ ചീസും കൂടി ആഡ് ചെയ്യാം നമുക്ക്.
നമ്മളിത് 2 ലെയറായിട്ടാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ നെക്സ്റ്റ് ലെയറായിട്ട് ബ്രെഡ് തന്നെയാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റെപ്സ് എല്ലാം റിപ്പീറ്റ് ചെയ്യാണ്. സോസ് ഒഴിക്കാം, മിക്സ്, ചീസ് എല്ലാം വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ടോപ്പിൽ കുറച്ച് ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലെയറിംഗ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വെച്ച പാനും പ്രീ ഹീറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ ഈ ബേക്കിംഗ് പാൻ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഒരു 20 മിനിറ്റൊക്കെ സിമ്മിലിട്ട് വേവിക്കുമ്പോൾ തന്നെ ചീസൊക്കെ മെൽട്ടായിട്ട് ഇതെല്ലാം സെറ്റായി വന്നിട്ടുണ്ടാവും. നമ്മുടെ ലസാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം, കൂടുതൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി.